കൂത്തുപറമ്പ് സ്പെഷ്യൽ സബ് ജയിൽ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും ബി.ജെ.പി. പ്രതിനിധിയെ ഒഴിവാക്കിയതായി പരാതി. ചൊവ്വാഴ്ച നടക്കുന്ന ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിക്കുമെന്ന് ബി.ജെ.പി. കൂത്തുപറമ്പ് മണ്ഡലം കമ്മിറ്റി കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി വിളിച്ചുചേർത്ത സ്വാഗത സംഘം യോഗത്തിൽ ബി.ജെ.പി. പ്രതിനിധി പങ്കെടുത്തിരുന്നു. അതിനുശേഷം ഉദ്ഘാടന ക്ഷണക്കത്തിൽ ബി.ജെ.പി. പ്രതിനിധിയെ മാത്രം ഒഴിവാക്കിയതായി കാണുന്നു. അന്വേഷിച്ചപ്പോൾ പേര് ചേർക്കാൻ മറന്നുപോയി എന്നാണ് വിശദീകരണം. ഈ മറുപടി തൃപ്തികരമല്ല. രാഷ്ട്രീയ അതിപ്രസരം വെച്ച് CPM നേതൃത്വവും ഏതാനും ഉദ്യോഗസ്ഥന്മാരും നടത്തിയ നീക്കത്തിന്റെ ഭാഗമായാണ് ബി.ജെ.പിയെ മാറ്റി നിർത്തിയതെന്നും ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും നേതാക്കൾ പറഞ്ഞു. പിന്നെ അവര് ഉദ്യോഗസ്ഥന്മാരെ കുറ്റം പറയുകയും ഉദ്യോഗസ്ഥന്മാരെ വിളിക്കുന്ന സമയത്ത് ഇവിടുത്തെ ഭരണത്തിന്റെ ആൾക്കാരെ കുറ്റം പറയുന്ന ഒരു രീതിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇവർ രണ്ടാളും തമ്മിലുള്ള ഒരു ഒത്തുകളിയാണോ എന്ന് ഭാരതീയ ജനതാ പാർട്ടി സംശയിക്കുന്നു. അങ്ങനെയൊക്കെ പിന്നെ ഇവിടുത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയൊക്കെ കാണാൻ പോകുന്ന സമയത്ത് അദ്ദേഹം രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് രാജ്യം ഭരിക്കുന്നത്. ഏത് മുഖ്യമന്ത്രിമാർ പോകുന്ന സമയത്തും അതിലൊന്നും രാഷ്ട്രീയം കാണാത്ത ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. വികസനത്തിന്റെ കാര്യത്തിൽ നമ്മളൊക്കറിയാം, ഭാരതീയ ജനതാ പാർട്ടി ഏറ്റവും മുൻതൂക്കം കൊടുക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഇതെന്തുകൊണ്ടാണ് ഞങ്ങളെ ഈ ജയിലുമായിട്ട് ബന്ധപ്പെട്ട് ഉദ്ഘാടനത്തിന് ഞങ്ങളുടെ പ്രതിനിധിയെ പോലും ഉൾപ്പെടുത്താത്തത് ഞങ്ങൾ വലിയ ഒരു പ്രതിഷേധ നിലയിലാണ് ഞങ്ങൾ അത് കാണുന്നത്. ബി.ജെ.പി. കണ്ണൂർ ജില്ലാ സെൽ കോർഡിനേറ്റർ രാജൻ പുതുക്കുടി, കൂത്തുപറമ്പ് മണ്ഡലം ജനറൽ സെക്രട്ടറി CK സുരേഷ്, കൂത്തുപറമ്പ് മുനിസിപ്പൽ പ്രസിഡന്റ് P. ഷൈജു തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.